Hello, welcome to Current Affairs Tube. നമുക്ക് ഇന്നത്തെ ന്യൂസ് അനാലിസിസിലേക്ക് കടക്കാം. ജൽ ജീവൻ മിഷൻ. Nobel laureate Professor Michael Kramer meets officers of ജൽ ജീവൻ മിഷൻ DDWS. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ന്യൂസാണ്. അതായത് നോബൽ ലോറേറ്റ് മൈക്കൽ ക്രൈമർ ഈ പറഞ്ഞ ജലജീവൻ മിഷൻ്റെ ഓഫീസേഴ്സിനെ മീറ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ടിട്ട് വന്ന ന്യൂസാണ്. ഇനി നമുക്ക് ജൽ ജീവൻ മിഷൻ എന്താണെന്ന് നോക്കാം. ദ ജൽ ജീവൻ മിഷൻ, എ ഫ്ലാഗ്ഷിപ്പ് പ്രോഗ്രാം ഓഫ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ, was launched on ഓഗസ്റ്റ് 15, 2019. 2019 അതായത് ഓഗസ്റ്റ് 15 സ്വാതന്ത്ര്യ ദിനത്തിലാണ് ജൽജീവൻ മിഷൻ ഇത് ലോഞ്ച് ചെയ്തിരിക്കുന്നത് ബൈ ഹോണറബിൾ പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദി. ജൽജീവൻ മിഷൻ ഈസ് reformed and upgraded version of Project National Rural Drinking Water Program. അതായത് ഈ ജൽജീവൻ മിഷൻ എന്ന് പറയുന്നത് അപ്ഗ്രേഡ് ചെയ്തതും റിഫോം ചെയ്തതുമായിട്ടുള്ള വേർഷനാണ് എന്തിൻ്റെ പ്രോജക്ട് നാഷണൽ റൂറൽ ഡ്രിങ്കിങ് വാട്ടർ പ്രോഗ്രാം എന്ന് പറഞ്ഞ NRDWP എന്ന് പറഞ്ഞ പ്രോഗ്രാമിനെ അപ്ഗ്രേഡ് ചെയ്തിട്ടും റീഫോം ചെയ്തിട്ടുള്ള പേരാണ് അതിൻ്റെ ജൽജീവൻ മിഷൻ എന്ന് പറയുന്നത്. ദ ഇന്ത്യൻ ഗവൺമെൻറ് ഹാസ് restructured the NRDWP into Jal Jeevan Mission with the purpose of offering functional home tap connection. അത് നോക്കണം, functional home tap connection. ഈ പറഞ്ഞ അപ്ഗ്രേഡ് ചെയ്ത് വന്നപ്പം ജൽ ജീവൻ മിഷനിൽ ഒരു പർപ്പസ് ഉണ്ടാക്കിയെടുത്തു. എന്താണെന്ന് വെച്ചാൽ ഫങ്ഷണൽ ഹോം ടാപ്പ് കണക്ഷൻ ആണ്, പ്രവർത്തിക്കുന്ന ഒരു ഹോം ടാപ്പ് കണക്ഷൻ. അതെന്താ വെച്ചാൽ ടു എവറി റൂറൽ ഹൗസ് ഹോൾഡ്, എല്ലാ റൂറൽ ഹൗസ് ഹോൾഡിനും അതിന് പറയുന്ന പേരാണ് ഹർ ഘർ നൽസേജൽ. ഓക്കെ, ഹർ ഘർ നൽസേജൽ, HGNSJ എന്ന് പറയും. ബൈ 2024, 2024 ആകുന്നപ്പോഴത്തേക്ക് എല്ലാ വീട്ടിലും വെള്ളം എത്തുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഹർ ഘർ നൽസേജൽ എന്ന് പറഞ്ഞ പ്രോഗ്രാം അവർ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് എങ്ങനെയൊക്കെ ഈ ഫങ്ഷണൽ ഹോം ടാപ്പ് കണക്ഷൻസ് വരുവാൻ നോക്കാം. ഒന്നാമത് റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗ്, നമുക്ക് വീടിൻ്റെ മുകളിലൊക്കെ റെയിൻ വാട്ടർ ഹാർവെസ്റ്റ് ചെയ്യാൻ പറ്റും, അതുവഴി വാട്ടർ കൺസർവേഷൻ നടത്താൻ പറ്റും. ഇതാണ് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ആസ്പെക്ട്സ് ഓഫ് ദ മിഷൻ. പിന്നെ പറയുന്നത് യൂസിങ് റീസൈക്കിൾഡ് വാട്ടർ ആൻഡ് റീചാർജിങ് സ്ട്രക്ചർ, നമ്മൾ ഉപയോഗിച്ച വെള്ളം തന്നെ വീണ്ടും പുനരുപയോഗിക്കുക, റീസൈക്കിൾ ചെയ്ത് ഉപയോഗിക്കുക. പിന്നെ റീചാർജിങ് സ്ട്രക്ചർ, ഈ പറഞ്ഞ നമ്മളറിയാലോ ഭൂമിയിലെ വെള്ളമൊക്കെ, ഭൂമിയുടെ അടിയിലുള്ള വെള്ളമൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, റീചാർജ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുക. അങ്ങനെയുള്ളത് ഡെവലപ്മെൻറ്റ് ഓഫ് വാട്ടർ കോഴ്സസ്, ഈ നദീൻ്റെ ഒക്കെ കോഴ്സസ് ഉണ്ടല്ലോ, അതൊക്കെ ഡെവലപ്പ് ചെയ്യുക, വികസിപ്പിക്കുക. ഫോക്കസിങ് ഓൺ പ്ലാന്റിങ് ട്രീസ്, നമുക്കറിയാം ട്രീസ് ഉണ്ടെങ്കിൽ മാത്രമേ ധാരാളം മഴ കിട്ടുള്ളൂ. അപ്പോൾ ഈ പറഞ്ഞ മരങ്ങൾ വെച്ച് നടുക. ട്രഡീഷണൽ ആൻഡ് അതർ വാട്ടർ ബോഡീസ് ആർ ബീയിങ് റിനോവേറ്റഡ്, പഴയ തടാകങ്ങളൊക്കെ ഉണ്ടാവില്ല, ഇപ്പം ചില വീടുകളിലൊക്കെ പഴയ എന്താ പറയുക തറവാടുകളിലൊക്കെ കുളമൊക്കെ ഉണ്ടാവില്ല, അത്തരത്തിലുള്ള എല്ലാ ട്രഡീഷണൽ ആയാലും മറ്റ് വാട്ടർ ബോഡീസിനെയൊക്കെ എന്ത് ചെയ്യുക, റിനോവേറ്റ് ചെയ്യുക, അതിന് വൃത്തിയാക്കി പുനരുജ്ജീവിപ്പിച്ച് എടുക്കുക എന്നുള്ളൊരു ലക്ഷ്യം കൂടി ഈ പറഞ്ഞ ജൽജീവൻ മിഷനുണ്ട്. ജെയിംസ് വെബ് സ്പേസ് ടെലിസ്കോപ്പ്. NASA's James Webb Space Telescope has delivered at the deepest and sharpest infrared image of the distant universe so far. അതായത് അതുമായി ബന്ധപ്പെട്ട ന്യൂസാണ്. എന്താ പറയുന്നത് വെച്ചാൽ വിദൂര പ്രപഞ്ചത്തിൻ്റെ ഇതുവരെയുള്ള ഏറ്റവും ആഴമേറിയതും അത്രയും മികച്ചതുമായ ഇൻഫ്രാറെഡ് ചിത്രം ഈ പറഞ്ഞ ജെയിംസ് വെബ് സ്പേസ് ഡെലിവറി ചെയ്തു എന്നാണ് ന്യൂസ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. ഇനി നമുക്ക് ജെയിംസ് വെബ് സ്പേസ് ടെലിസ്കോപ്പിനെ പറ്റിയിട്ട് കൂടുതൽ അറിയാം. ഇറ്റ് ഈസ് ദ വേൾഡ്സ് പ്രീമിയർ സ്പേസ് സയൻസ് ഒബ്സർവേറ്ററി. നമുക്കറിയാം നാസയാണ് ഈ പറഞ്ഞ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബഹിരാകാശ ശാസ്ത്ര നിരീക്ഷണാലയമാണെന്ന് നമുക്കറിയാം. ഇറ്റ് വിൽ സോൾവ് മിസ്റ്റീരിയസ് ഇൻ അവർ സോളാർ സിസ്റ്റം, നമ്മളെ സൗരയൂഥത്തിലെ നിഗൂഢതകളെ ഇതിന് സോൾവ് ചെയ്യാൻ പറ്റുമെന്നാണ് പറയുന്നത്. ലുക്ക് ബിയോണ്ട് ഡിസ്റ്റന്റ് വേൾഡ് അറൗണ്ട് അതർ സ്റ്റാർസ്, അതായത് നമ്മൾ ഈ പറഞ്ഞ മറ്റ് നക്ഷത്രങ്ങൾക്ക് ചുറ്റുമുള്ള വിദൂര ലോകത്തെ നിരീക്ഷിച്ചറിയുക. പിന്നെ ആൻഡ് പ്രോബ് ദ മിസ്റ്റീരിയസ് സ്ട്രക്ചർ ആൻഡ് ഒറിജിൻ ഓഫ് അവർ യൂണിവേഴ്സ്, നമ്മുടെ പ്രപഞ്ചത്തിൻ്റെ ഘടനയും അതിൻ്റെ ഒരു ഉത്ഭവവും ഒക്കെ മനസ്സിലാക്കുക. ആൻഡ് അവർ പ്ലേസ് ഇൻ ഇറ്റ്, അതായത് ആ പറഞ്ഞ പ്രപഞ്ചത്തിൽ നമ്മുടെ സ്ഥാനം എന്താണെന്ന് അന്വേഷിക്കുക. ഇത്തരത്തിലൊക്കെയാണ് ഈ ജെയിംസ് വെബ് സ്പേസ് ടെലിസ്കോപ്പിൻ്റെ ഒരു കർത്തവ്യം എന്ന് പറയുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞ ജെയിംസ് വെബ് സ്പേസ് ടെലിസ്കോപ്പ് അവർ പ്ലേസ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇറ്റ് ഈസ് ആൻ ഇൻ്റർനാഷണൽ പ്രോഗ്രാം ലീഡ് ബൈ നാസ വിത്ത് ഇറ്റ്സ് പാർട്ട്നേഴ്സ്. നാസയാണ് ഈ പ്രോഗ്രാം ലീഡ് ചെയ്യുന്നത് നമുക്കറിയാം. ആൻഡ് ESA യൂറോപ്യൻ ഉണ്ട് കൂടെ, യൂറോപ്യൻ സ്പേസ് ഏജൻസി ഉണ്ട് കൂടെ, ആൻഡ് CSA കനേഡിയൻ സ്പേസ് ഏജൻസിയും കൂടിയുണ്ട്. ഓക്കെ, അപ്പം ഈ ഒരു 3 അമേരിക്ക ആൻഡ് യൂറോപ്പ് ആൻഡ് കാനഡ,
ഇറ്റ് വിൽ ബി എ ജയന്റ് ലീപ്പ് ഫോർവേഡ് എക്കോസ് ടു അണ്ടർസ്റ്റാൻഡ് ദ യൂണിവേഴ്സ് ആൻഡ് അവർ ഒറിജിൻസ്. അതായത് ഇത്രേ പറയുന്നുള്ളൂ, പ്രപഞ്ചത്തെയും അതിൻ്റെ ഉത്ഭവത്തെയും മനസ്സിലാക്കിയുള്ള അന്വേഷണത്തിൻ്റെ ഒരു വലിയ കുതിച്ചുചാട്ടാണ് ഇത് എന്നാണ് പറയുന്നത്. ഓക്കെ, ജെയിംസ് വെബ് സ്പേസ് ടെലിസ്കോപ്പ് എന്ന് പറയുന്നത്. ആൻഡ് ആസ് ഇറ്റ് വിൽ എക്സാമിൻ എവരി ഫേസ് ഓഫ് കോസ്മിക് ഹിസ്റ്ററി. കോസ്മിക് ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ പ്രപഞ്ച സത്യം എന്നൊക്കെ പറയും. അതായത് നമ്മുടെ പ്രപഞ്ച ചരിത്രത്തിൻ്റെ ഓരോ ഘട്ടവും പരിശോധിക്കും എന്നാണ് പറയുന്നത്. ഫ്രം ദ ബിഗ് ബാങ് ടു ദ ഫോർമേഷൻ ഓഫ് ഗാലക്സീസ്. ബിഗ് ബാങ് തിയറി, നമ്മുടെ യൂണിവേഴ്സ് ഉണ്ടായതിനെ പറ്റിയിട്ടുള്ള നിലവിലുള്ള ഒരു തിയറിയാണ് ബിഗ് ബാങ് എന്ന് പറയുന്നത്. ഇറ്റ്സ് എ ബേസിക് നോളജ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കുന്നു. അറിയില്ലെങ്കിൽ ജസ്റ്റ് ബിഗ് ബാങ് തിയറി എന്താണെന്നൊന്ന് നമ്മളെ ബേസിക് ബുക്സ് NCERT-യിലും SCERT-യിലും ഉണ്ട്, അതൊന്ന് വായിച്ചു നോക്കണം. അതുവഴി ഗാലക്സി ഫോം ചെയ്തത്, സ്റ്റാർസ് നക്ഷത്രങ്ങൾ ഫോം ചെയ്തത്, പ്ലാനറ്റ്സ് ഫോം ചെയ്തത്, ടു ദ ഇവല്യൂഷൻ ഓഫ് അവർ ഓൺ സോളാർ സിസ്റ്റം, എങ്ങനെയാണ് സൗരയുദ്ധം ഉണ്ടായി ഉരുത്തിരിഞ്ഞു വന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു ഉത്തരം നമുക്ക് ഇതുവഴി കിട്ടും എന്നാണ് പറയുന്നത്. ഇറ്റ് ഈസ് കറൻ്റ്ലി അറ്റ് ദ പോയിന്റ് ഇൻ സ്പേസ് നോൺ ആസ് ദ സൺ എർത്ത് L2. അതായത് ലിഗ്രേഞ്ച് ആണ് പോയിന്റ്, ലിഗ്രേഞ്ച് പോയിന്റിലാണ് ഉള്ളത്. അത് നമ്മൾ മനസ്സിലാക്കണം. ആദ്യത്തെ L1 എന്ന് പറയുന്നത് L1 പോയിന്റിലാണ് ഉള്ളത്. പക്ഷേ ഈ പറഞ്ഞ ജെയിംസ് വെബ് സ്പേസ് ടെലിസ്കോപ്പ് L2 പോയിന്റിലാണ്. അപ്രോക്സിമേറ്റ്ലി 1.5 മില്യൺ കിലോമീറ്റർ ബിയോണ്ട് എർത്ത് ഓർബിറ്റ് അറൗണ്ട് ദ സൺ. ഏകദേശം സൂര്യനിൽ നിന്ന് ഒരു 1.5 മില്യൺ കിലോമീറ്റർ ദൂരത്താണ്. അതുകൊണ്ട് ഈസിയാണ് വാച്ച് ചെയ്യാൻ എന്നുള്ള കാര്യത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആദ്യത്തെ L1 പറ്റിയിട്ട് ഡിസ്കസ് ചെയ്യുന്ന സമയത്ത്. ഇനി ഈ പറഞ്ഞ ജെയിംസ് വെബ് സ്പേസ് ടെലിസ്കോപ്പ് വിൽ ബി ഏബിൾ ടു സീ റൈറ്റ് ത്രൂ ആൻഡ് ഇൻ ടു മാസീവ് ക്ലൗഡ്സ് ഓഫ് ഡസ്റ്റ് ആൻഡ് that are opaque to earlier generation visible light observatories like ഹബിൾ ടെലിസ്കോപ്പ്. ഈ പറഞ്ഞ ഹബിൾ ടെലിസ്കോപ്പ് മുന്നേ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ ഈ പറഞ്ഞ മാസീവ് ക്ലൗഡ്സിൻ്റെയും ഡസ്റ്റിനിടയിൽ കാണുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേങ്കിൽ ഈ പറഞ്ഞ ജെയിംസ് വെബ് സ്പേസ് ടെലിസ്കോപ്പിന് അതിനൊക്കെ ഏബിൾ ആണ്, അതിനൊക്കെ കഴിവുണ്ട് എന്നാണ് പറയുന്നത്. ഇത് ജെയിംസ് വെബ് സ്പേസ് ടെലിസ്കോപ്പ് പുറത്തുവിട്ട പിക്ചറാണ്. കണ്ടോ, ഇത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടില്ലേ? ഇത്തരത്തിൽ ഒരുപാട് 2-3 പിക്ചേഴ്സ് പുറത്ത് വിട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അതിൽ 2 പിക്ചേഴ്സാണ് ഞാൻ ഇത് നാസേൻ്റെ വെബ്സൈറ്റിൽ നിന്ന് ഡയറക്റ്റ് എടുത്തതാണ്. അപ്പം നമുക്ക് ക്ലിയർ ആയിരിക്കും, ഒതൻറ്റിക് ആയിരിക്കും പിക്ചേഴ്സ്. ഇതൊക്കെയാണ് ഈ പറഞ്ഞ പ്രപഞ്ചത്തിനെ പറ്റിയിട്ട് മനസ്സിലാക്കാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നമുക്ക് അത്രയും ക്ലിയർ അല്ലേ? നോർമലി നമ്മൾ ഈ പറഞ്ഞ ബഹിരാകാശമായിട്ട് ബന്ധപ്പെട്ടിട്ട് കാണുന്ന പിക്ചറിനേക്കാളും വളരെയേറെ ക്ലിയർ ആണ് ഈ പിക്ചേഴ്സൊക്കെ. നമുക്ക് ശ്രദ്ധിക്കുമ്പോൾ തന്നെ മനസ്സിലാവും അത്. യൂത്ത് ഇൻ ഇന്ത്യ 2022 റിപ്പോർട്ട്. The Ministry of Statistics and Program Implementation, Ministry of Statistics and Program Implementation has released Youth in India 2022. Ministry of Statistics and Program Implementation MOSPI Youth in India 2022 release ചെയ്തിട്ടുണ്ട്. Okay, report ആണത്, which shows that population share of the youth is starting to decline, whereas the share of the elderly is expected to increase during 2021 to 2036. അതായത് ഇന്ത്യയിലെ യുവാക്കളുടെ ജനസംഖ്യാ വിഹിതം കുറയാൻ തുടങ്ങുന്നു എന്ന് പറയുന്നു. അതേസമയം 2021-2036 കാലയളവിൽ പ്രായമായവരുടെ പങ്ക് വർദ്ധിക്കുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. Youth in the age group of 15 to 29 years comprise 27.2% of population for 2021. 2021 15 വയസ്സിനും 29 വയസ്സിനും ഇടയ്ക്കുള്ള യൂത്ത്, അതായത് ഏജ് പോപ്പുലേഷൻ എത്രയാണ് വരുന്നത് വെച്ചാൽ 27.2% ആണ്, വിച്ച് ഈസ് എക്സ്പെക്റ്റഡ് ടു ഡിക്രീസ് ടു 22.7 by 2036. 2036 ആകുന്നപ്പോഴത്തേക്ക് അത് 27.2-ൽ നിന്ന് 22.7-ലേക്ക് കുറയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഓക്കെ, ദ മോർ പോപ്പുലർ സ്റ്റേറ്റ്സ് ഓഫ് ബീഹാർ ആൻഡ് ഉത്തർപ്രദേശ് വിച്ച് എക്സ്പീരിയൻസ്ഡ് എ റൈസ് ഇൻ പോപ്പുലേഷൻ ഓഫ് യൂത്ത് പോപ്പുലേഷൻ ടു ടോട്ടൽ പോപ്പുലേഷൻ ടിൽ 2021 ആർ എക്സ്പെക്റ്റഡ് ടു സി എ ഡിക്ലൈൻ ഫ്രം ഹിയർ ഓൺ. അതായത് ഏറ്റവും പോപ്പുലസ് ആയിട്ടുള്ള വളരെ ജനസംഖ്യയുള്ള സംസ്ഥാനങ്ങളാണ് ബീഹാറും ഉത്തർപ്രദേശും. അവർക്ക് യൂത്ത് പോപ്പുലേഷൻ ധാരാളം ഉണ്ട്. 2021 വരെ ഉണ്ട്. ഇനി അങ്ങോട്ടേക്ക് അവരുടെ യൂത്ത് പോപ്പുലേഷനും കുറയും എന്നാണ് പറയുന്നത്. സ്റ്റേറ്റ്സ് സച്ച് ആസ് കേരള, Tamil Nadu and Himachal Pradesh are projected to see a higher elderly population than the youth by 2036. അതായത് 2036 ആകുന്നപ്പോഴത്തേക്ക് കേരളയും തമിഴ്നാടും ഹിമാചൽ പ്രദേശും ഒക്കെ കൂടുതൽ ഈ പറഞ്ഞ എൽഡർലി പോപ്പുലേഷൻ ആയിരിക്കും 2036 വരെ ഉണ്ടാവുക, പ്രൊജക്റ്റ് ചെയ്യാന്നാണ് പറയുന്നത്. ഓക്കെ, കോഴ്സ് ഇതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. Higher life expectancy at birth
and a sustained drop in fertility leads to an increased concentration of population at working age. അതായത് ഇത്രേ പറയുന്നുള്ളൂ. ഈ പറഞ്ഞ ഉയർന്ന ആയുർദൈർഘ്യം ജനിക്കുമ്പോൾ തന്നെ പണ്ടൊക്കെ ജനിക്കുമ്പോൾ തന്നെ ഒരുപാട് കുട്ടികൾ മരിച്ചു പോയിരുന്നു. പക്ഷെ നമ്മളിപ്പം ഭയങ്കര ഡെവലപ്ഡ് ആയല്ലോ. അപ്പോൾ നമുക്ക് ഹയർ ലൈഫ് എക്സ്പെക്റ്റൻസി ഉണ്ട്. അപ്പം ഉയർന്ന ആയുർദൈർഘ്യവും ഈ ഫെർട്ടിലിറ്റി അതായത് പ്രത്യുൽപാദനത്തിന്റെ തുടർച്ചയായ കുറവും ഉണ്ടാകുന്നുണ്ട്. അതൊക്കെ ജോലി ചെയ്യുന്ന പ്രായത്തിലെ ജനസംഖ്യ വർധനവിലേക്ക് നയിക്കുന്നു. ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ. ഓക്കെ, ഒന്നെന്ന് വെച്ചാൽ ഈ പറഞ്ഞ ആയുർദൈർഘ്യവും രണ്ടാമത് ഫെർട്ടിലിറ്റിയിൽ ഉണ്ടായ കുറവും തുടർച്ചയായ കുറവാണ്. ഓക്കെ, ലാർജ് ഇമിഗ്രേഷൻ ഡ്യൂ ടു ഇന്റേണൽ മൈഗ്രേഷൻ കാൻ slow the aging process at least temporarily. Okay, since migrants tend to be in the youth working ages. അതായത് ഇത്രേ പറയുന്നുള്ളൂ. ആന്തരിക കുടിയേറ്റം നമ്മൾ ഒരു സംസ്ഥാനത്ത് നിന്ന് മറ്റൊരു സംസ്ഥാനത്തൊക്കെ കുടിയേറുമല്ലോ, എല്ലാണ്ടും ഉണ്ടാവും. അത് പ്രായമാകൽ പ്രക്രിയയെ മന്ദഗതിയിലാക്കുന്ന പറയുന്നത്. കാരണം വെച്ചാൽ ഈ കുടിയേറുന്നതൊക്കെ യുവാക്കളാണല്ലോ. അപ്പോൾ ഈ പറഞ്ഞ ഏജിങ് പ്രോസസ്സ് സ്ലോ ആകാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നു. ഇനി നമുക്ക് ഇതിന്റെ കോൺസിക്വൻസസ് എന്തൊക്കെയാണെന്ന് നോക്കാം. GDP ഗ്രോത്ത് സ്ലോസ് ആവും, അതായത് GDPയുടെ വളർച്ച മന്ദഗതിയിലാവും. സപ്പോർട്ട് കോസ്റ്റ് റൈസ്, നമുക്ക് പിന്തുണാ ചെലവ് നമ്മൾ എന്തെങ്കിലും ഓരോ എന്താ പറയുക ഓരോ ഏജിങ് ഗ്രൂപ്പിനെ അല്ലെങ്കിൽ ഓരോ അവസ്ഥയിലുള്ളവർക്ക് പുവർ ഈ പറഞ്ഞ നമ്മൾ BPL എന്നൊക്കെ പറഞ്ഞ് സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ അവരെ, അത്തരത്തിൽ പിന്തുണാ ചെലവ് വർദ്ധിക്കുന്നതാണ് പറയുന്നത്. യൂത്ത് ഈ പറഞ്ഞ ഏജിങ് പോപ്പുലേഷൻ വരുന്ന സമയത്ത് ആരോഗ്യത്തിന്റെ കാര്യത്തിലൊക്കെ പ്രശ്നം വരുമല്ലോ, അതാ ഉദ്ദേശിക്കുന്നത്. ആൻഡ് ഗവൺമെന്റ് ബഡ്ജറ്റ്സ് ഫീൽ പ്രഷർ, അതായത് ഈ പറഞ്ഞ സർക്കാർ ബഡ്ജറ്റിന് സമ്മർദ്ദവും ഉണ്ടാവും ഈ പറഞ്ഞ ഏജിങ് പോപ്പുലേഷൻ വരുന്ന എൽഡർലി പോപ്പുലേഷൻ വരുന്ന സമയത്ത്. As people are typically in informal employment that don't provide social security, demand for better healthcare facilities and development of welfare schemes programs, elderly people will rise. അതായത് നമുക്കറിയാം ടിപ്പിക്കലി എല്ലാവരും ഇൻഫോർമൽ എംപ്ലോയ്മെന്റ് ആണ് ചെയ്യുന്നത്. ആളുകൾ സാധാരണയായിട്ട് സാമൂഹിക സുരക്ഷ നൽകാത്ത അനൗപചാരിക മേഖലകളിലാണ് കൂടുതലും വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് മെച്ചപ്പെട്ട ആരോഗ്യം, പരിരക്ഷാ സൗകര്യം, ക്ഷേമ പദ്ധതികൾ, പിന്നെ ഈ പറഞ്ഞ വയോജനങ്ങളുടെ ആവശ്യം എന്നിവയൊക്കെ ഉയരും എന്നാണ് പറയുന്നത് ഇതിന്റെ ഒരു കോൺസിക്വൻസസ് ആയിട്ട്. ഓക്കെ, ഇനി നമുക്ക് വേ ഫോർവേഡ് ആണ്. റീപ് ദ ഡെമോഗ്രാഫിക് ഡിവിഡൻസ് ബൈ യൂട്ടിലൈസിംഗ് ദ കമ്മിങ് ഫ്യൂ ഇയേഴ്സ് ടു ക്രിയേറ്റ് മോർ പ്രൊഡക്റ്റീവ് എംപ്ലോയ്മെന്റ് ടു എൻഹാൻസ് സേവിങ് ആൻഡ് ഗ്രോത്ത്. അത് ഇത്രേ പറയുന്നുള്ളൂ. ഈ ഒരു ഡെമോഗ്രാഫിക് ഡിവിഡൻഡ് ഒരു ജനസംഖ്യയിൽ ഒരു വലിയ വ്യത്യാസം വരുന്നുണ്ടല്ലോ, അത് ആ ഒരു ഫേസ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുക. അവിടെ ഒരുപാട് പ്രൊഡക്ഷനും ക്രിയേറ്റ് ചെയ്തിട്ട് ഈ പറഞ്ഞ ഏജിങ് പോപ്പുലേഷന് എൽഡർലി പോപ്പുലേഷന് നല്ലൊരു എംപ്ലോയ്മെന്റ് ഓപ്പർച്യൂണിറ്റിയും ഒക്കെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള തരത്തിൽ യൂസ് ചെയ്യണം എന്നാണ് പറയുന്നത്. Thank you so much for watching the videos. കൺസിസ്റ്റൻ്റ് ആയിട്ട് ഡെയിലി ന്യൂസ് അനാലിസിസ് ഫോളോ ചെയ്യുക, കറക്റ്റ് അപ്ഡേറ്റ് ചെയ്യുക. കുറച്ച് ഹാർഡ് വർക്കാണ്, ഓൺലി 10 to 15 മിനിറ്റ്സ് മാത്രമേ ഉള്ളൂ. ഇത്തിരി ഹാർഡ് വർക്കായിട്ട് നിങ്ങൾക്ക് മേ ബി ഫീൽ ചെയ്യാം. പക്ഷേങ്കിൽ ഈ ഒരു പ്രോഗ്രസ് കൺസിസ്റ്റൻ്റ് ആയിട്ട് നിങ്ങൾ ഫോളോ ചെയ്ത് പോവുകയാണെങ്കിൽ ഇറ്റ് വിൽ ബെനിഫിറ്റ്, ഡെഫിനറ്റ്ലി ബെനിഫിറ്റ് ആയിരിക്കും. നമ്മൾ ഈ 1 മന്തിലെ കറണ്ട് അഫയേഴ്സ് ഞാൻ ഈ കറണ്ട് അഫയേഴ്സ് ട്യൂബിൽ അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷേ ഈ 1 മന്ത് കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്നത് മിനിമം 1 hour ഒക്കെ ഉണ്ടാവും. അതിൽ തന്നെ നമുക്ക് ഒരു മാസത്തെ എല്ലാ കറണ്ട് അഫയേഴ്സും ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റില്ല. അവിടെയാണ് ഈ പറഞ്ഞ ഡെയിലി കറണ്ട് അഫയേഴ്സിന്റെ ഒരു ഗുണം വരാൻ പോകുന്നത്. നമുക്ക് വേണ്ടെങ്കിൽ അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കറണ്ട് അഫയേഴ്സ് 1 മന്തിലേക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നല്ലാതെ ഈ ഡെയിലി നമ്മളൊരു ന്യൂസ് പേപ്പർ വായിക്കുന്നതും എല്ലാ ന്യൂസ് പേപ്പർ മാത്രമല്ല PIB ഒക്കെ അപ്ഡേറ്റ് ചെയ്യുന്നതും അത് കൃത്യമായിട്ട് ഫോളോ ചെയ്ത് പോകുന്നതും കുറച്ചും കൂടി വാസ്റ്റ് ആയിരിക്കും നോളജ്. നമ്മളൊരു കോമ്പറ്റീഷൻ എക്സാമിനെ അപ്രോച്ച് ചെയ്യുമ്പം നമുക്ക് ഒരുപാട് ചുറ്റും നമ്മളെ കൂടെ മത്സരിക്കാൻ ആളുകളുണ്ട്. അപ്പോൾ എത്രത്തോളം നമ്മൾ ഒരു നോളജ് വൈഡ് ആക്കുന്നോ അതിനനുസരിച്ചിട്ട് നമുക്ക് ബെനിഫിറ്റ് മാത്രമേ ഉണ്ടാവൂ. ഐ ഹോപ്പ് എവ്രി വൺ അണ്ടർസ്റ്റാൻഡ് വാട്ട് ഐ എം സെയിങ്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ നിങ്ങൾ എല്ലാവരും ഫോളോ ചെയ്ത് പോകണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. എനിവേ ഐ വിൽ സ്റ്റാർട്ട് ടു അപ്ലോഡ് മന്ത്ലി കറണ്ട് അഫയേഴ്സ് ടു വൺസ് അഗെയിൻ താങ്ക് യു ഫോർ വാച്ചിങ് ദ വീഡിയോസ്. ഇനി നമുക്ക് നാളത്തെ കറണ്ട് അഫയേഴ്സ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ആൻഡ് ദിസ് ഈസ് യുവർ കറണ്ട് അഫയേഴ്സ് മെൻറ്റർ സൈനിങ് ഓഫ്.